കര നാവിക വ്യോമ തീരരക്ഷാ സേനകളും അർദ്ധസൈനിക വിഭാഗങ്ങളും പ്രത്യേക സേനകളും ഉൾപ്പെടെ പട്ടാളക്കാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും ബഹുമാനവും കൊടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ സ്നേഹവും ബഹുമാനവും വെറുതെ ലഭിച്ചതല്ല. പതിറ്റാണ്ടുകളായുള്ള ത്യാഗസമ്പന്നവും സാഹസികവുമായ സേവനങ്ങളിലൂടെ സൈന്യം ആർജിച്ചെടുത്തതാണ്. എന്നും എപ്പോഴും ഓരോ അപകടങ്ങളിലും ദുരന്തങ്ങളിലും അവസാന പ്രതീക്ഷയായി വെളിച്ചമായി സൈന്യം എത്തുമെന്ന ദൃഢവിശ്വാസം ഓരോ ഇന്ത്യക്കാരനുമുണ്ട്. ഈ വീരന്മാരെ രാജ്യം പരിഗണിക്കുന്നതും അത്ര മഹത്വവൽക്കരിച്ചാണ്. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികരുടെയും വിധവകളെയും മറ്റു കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിക്കുന്നതും ഭാരതത്തിന്റെ സംസ്കാരമാണ്. ഇപ്പോൾ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബത്തെ സന്ദർശിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കശ്മീരിൽ ഡ്യൂട്ടിക്കിടെ നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബത്തെയാണ് അദ്ദേഹം കണ്ടത്. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ട്വിറ്ററിലൂടെയാണ് അമിത്ഷാ ഇക്കാര്യം അറിയിച്ചത്. 3 ദിവസത്തെ സന്ദർശനത്തിനായാണ് ആഭ്യന്തരമന്ത്രി ജമ്മു കാശ്മീരിലെത്തിയത്. തുടർന്ന് വിവിധ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തു. വീരമൃത്യു വരിച്ച 4 സൈനികരുടെ കുടുംബങ്ങൾക്ക് ജോലിക്കായുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൈമാറിയതായും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. സ്വന്തം കാര്യങ്ങളെക്കാൾ മുന്നിൽ നിൽക്കുന്ന സേവന സന്നദ്ധത, സൈന്യത്തിന്റെ പ്രവർത്തനത്തെ സമഗ്രമായി വാക്കുകളിൽ അടയാളപ്പെടുത്തുന്ന ആപ്തവാക്യമാണത്. ആ ത്യാഗത്തിനാണ് ഇന്ത്യയെന്നും വില കൽപ്പിക്കുന്നത്. അതേസമയം ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന ജമ്മു കാശ്മീർ പോലീസിന്റെ ത്യാഗത്തെ രാജ്യം ആദരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ടോടെ ജമ്മു കാശ്മീരിലെത്തിയ അമിത്ഷാ ഗുജ്ജാർ, ബഗർവാൾ, രജ്പുത്, പഹാരി, ജമ്മു, സിഖ് എന്നീ വിഭാഗങ്ങളിലെ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തി. ചൊവ്വാഴ്ച രാവിലെ കത്രയിലെ മാതാ വൈഷ്ണവോ ദേവി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തി. തുടർന്ന് രജൌരിയ ജില്ലയിൽ നടന്ന പരിപാടിയിൽ വിവിധ വികസന പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.